വെൽക്കം ടു മൈ അനദർ വീഡിയോ. SD ഇൻഡെക്സ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തയ്യൽ മെഷീനുമായിട്ട് തയ്യലുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. തയ്യലിൽ വിടുകാണി തയ്ക്കുന്ന ഒരു സംഭവമാണ്. അതെല്ലാവരെയും വിഷമപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ടൈമിംഗ് സെറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് അതിനകത്തുള്ളത്. ആ പ്രശ്നം നമുക്ക് എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ വല സൈഡിനകത്തുള്ള ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ അല്പം ലെങ്ത് കൂടുതലാണ്. അപ്പോൾ ഈ വിഷയം അറിയുന്നവർക്ക് വേണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ഒഴിവാക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകും. നമ്മുടെ ജുക്കിയുടെ മെഷീനാണ്. അതിൻ്റെ നീഡിൽ പ്ലേറ്റ് നമ്മൾ ആദ്യം ഇളക്കിയെടുക്കുക. അതിനുശേഷം ആ സൈഡിലെ പ്ലേറ്റും ഒന്ന് ഇളക്കിയെടുക്കണം. നീഡിൽ പ്ലേറ്റാണ് ഞാൻ ഇളക്കിയെടുത്തേക്കുന്നത്. അതിനകത്താണ്ട് ഒത്തിരി അഴുക്കുണ്ടാകും. ആ അഴുക്ക് നമ്മൾ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അതിനകത്തൊന്ന് വൃത്തിയാക്കുക. അതിനുശേഷം അതിൻ്റെ ആ മുകളിൽ ഒത്തിരി നൂലും പൊടിയും അഴുക്കും എല്ലാം ഉണ്ടാവും. അത് നല്ലപോലെ നീറ്റായിട്ട് ഇളക്കുക, ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ ആ ബൂട്ടൊന്ന് ഇളക്കുക. ബൂട്ടിളക്കി മാറ്റി വെച്ച് നോക്കുക. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കട്ടയ്ക്ക് അഴുക്കുണ്ടാവും. ഇതെല്ലാം നൂലിൻ്റെ പൊടിയാണ്. ഇതെല്ലാം നമ്മൾ ഇളക്കി നല്ലപോലെ ക്ലീൻ ചെയ്യണം. മെഷീനിൽ ഏറ്റവും കൂടുതൽ പരിപാലിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. നമ്മൾ ക്ലീൻ ചെയ്ത് അഴുക്ക് കയറാതെ ഇരുന്ന് കഴിഞ്ഞാൽ മെഷീൻ നമുക്ക് വലിയ കംപ്ലൈൻ്റ് ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ഭാഗം. നമ്മളെല്ലാം മടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളതിനെ ക്ലീൻ ചെയ്യാൻ മടിക്കും. അതുകൊണ്ടാണ് ഇതിൽ കൂടെ തയ്യലിൻ്റെ പ്രശ്നം വരുന്നത്. ഇനി നിങ്ങൾക്ക് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ടൈമിംഗ് എങ്ങനെ സെറ്റ് ചെയ്യും. ഇത് ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ്, സൂക്ഷിച്ച് മാറ്റി വെക്കുകയാണ്. നമ്മളിങ്ങനെ മറിച്ച് വെക്കുകയാണ്. ഇതാണ് മെഷീൻ്റെ ഷട്ടിൽ. നമ്മൾ ഈ കാണുന്നത് ഇതിനകത്ത് അഴുക്ക് കാണും. അത് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഈ ഭാഗത്തെല്ലാം നമ്മൾ തുണിയിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. ഇനി ഇതിനകത്ത് ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തു. ഇതിനകത്ത് ടൈമിംഗ് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇനി നമ്മൾ കാണുന്നത്. ഇനി ഇതിൻ്റെ ടീത്ത് നമുക്ക് ഇളക്കിയെടുക്കണം. അതിൻ്റെ ടീത്ത് ഞാൻ ഇളക്കിയെടുത്തു. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണ്. ഇനി നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതിനകത്ത് അതിൻ്റെ ഇടയിലൊക്കെ തുണിയുടെ പൊടി ഇരിപ്പുണ്ട്. നമ്മൾ തയ്ക്കുന്നതിൻ്റെ തുണിയുടെ പൊടി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഇതിൻ്റെ ടൈമിംഗ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. പലർക്കും തയ്യൽ അറിയാവുന്ന പലർക്കും ഈ ഒരു മെത്തേഡ് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾ ഇനി ഇങ്ങനൊരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ മെഷീൻ കടയിൽ റിപ്പയറിങ് കടയിലേക്ക് പോകുന്ന ആ ഒരു സമ്പ്രദായം നമുക്കൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഒഴിവാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കുക. നൂലെടുക്കുന്നത് നീഡിലാണ് ഈ സാധനം. അപ്പോൾ ഈ നീഡിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. നീഡിലിനെ നമുക്ക് കുറച്ചൊന്ന് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് പറയുന്നത് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നീഡിൽ ഞാൻ ഇളക്കിയെടുത്തു. ഈ നീഡിലിൻ്റെ ഷാർപ്പ്നെസ് നോക്കണം. ഈ ഷാർപ്പ്നെസ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് തയ്യലിൽ പ്രശ്നം വരാം. അതുപോലെ തന്നെ ഈ നീഡിലിൻ്റെ ഈ ഭാഗം ഉരുണ്ടിരിക്കുന്നതാണ്. കണ്ടോ? റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ ഇതാണ് ഇതിന് പറ്റിയ നീഡിൽ. ഇതിന് ഓരോ പോയിൻറ്റിന് ഒരു നമ്പറുണ്ട്. അപ്പോൾ നമ്പറിനനുസരിച്ച് നീഡിലിൻ്റെ കട്ടി വയ്ക്കുന്നത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഈ നീഡിലിൻ്റെ ഒരു ഭാഗത്ത് ഒരു നീണ്ട ചാലും മറുഭാഗത്ത് ചാലില്ലാതെ ഈ നൂല് കൊരുക്കുന്നതിൻ്റെ മധ്യഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഡിപ്പ് മാതിരി, അതായത് ഒരു ചെറിയ കുഴി മാതിരി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രധാന പോയിൻ്റ്. അപ്പോൾ ഈ ഷേപ്പ് വരുന്ന ഭാഗം നമ്മൾ ഈ ഭാഗത്തായിട്ട് നിൽക്കണം, ഇവിടെ. അപ്പം നീണ്ട ചാലുള്ളത് നമ്മൾ ഈ ഭാഗത്ത് നിൽക്കണം. അപ്പം ഞാൻ നീഡിലൊന്ന് സെറ്റ് ചെയ്യണം. ക്യാമറ ക്ലിയർ കുറവാണ്. അപ്പം നിങ്ങൾക്കത് ഞാനത് പറഞ്ഞാലും ഷാർപ്പായിട്ട് കാണിച്ചു തരാൻ പാടാണ്.
ക്യാമറ എനിക്കുള്ള ഈ ഒരു ക്വാളിറ്റിയുള്ള ക്യാമറയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ഇത് കാണുന്നവർ ക്ഷമിക്കുക. ഇതാണ് നമ്മളെ നീഡിൽ സെറ്റ് ചെയ്യുന്ന പൊസിഷൻ. ഈ ഭാഗത്ത് നീണ്ട ചാല്, ഈ ഭാഗത്ത് ചെറിയ ഒരു ഡിപ്പ് കണക്കത്തെ സംഭവം. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ മർമ്മപ്രധാനമായ നമ്മൾ ടൈമിംഗ് സെറ്റിങ്ങിലേക്ക് പോകുന്നത്. നമ്മൾ മെഷീൻ നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഇവിടെ ഒരു കുഴി ഉണ്ടാവും. ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഇതിലോട്ട് ഇറങ്ങുമ്പോൾ നീഡിൽ താഴെ ഇറങ്ങി താഴെ നിന്ന് ബോബൻ കേസിൽ നിന്നും അതിൽ നിന്ന് നൂലെടുത്ത് കൊണ്ടുവരുമ്പോൾ ആ നൂല് ഇവിടെ വരുന്ന ഈ ഒരു പോയിൻ്റ്, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിൻ്റ്. അപ്പോൾ ഈ പോയിൻ്റിൽ നമ്മൾ വരുമ്പോൾ ഈ നീഡിലിൻ്റെ ആ ഡിപ്പെന്ന് പറയുന്ന ഭാഗത്ത് മുട്ടാതെ വേണം നമുക്ക് ഈ മെഷീൻ ചലിക്കുമ്പോൾ ഇത് ഈ ഷട്ടിൽ ഓടാൻ. മനസ്സിലായോ? അങ്ങനെയാണ് പോവേണ്ടത്. കേട്ടോ, ഈ മെത്തേഡിൽ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കറക്റ്റ് നീഡിൽ ഷട്ടിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇത് പൊങ്ങി വരികയും വീണ്ടും നമ്മൾ നീഡിൽ താഴ്ന്നു വരുമ്പോൾ ആ കുഴിയിലെത്തുമ്പോൾ ഇവിടെ നിന്ന് ആ പോയിൻ്റ് കയറി വന്ന് ആ ഡിപ്പിൽ ഉരയുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ആ മെത്തേഡ്. അപ്പോൾ ഇത് കറക്റ്റാക്കി വന്നു കഴിഞ്ഞാൽ നീഡിലിൽ തയ്യൽ വ്യത്യാസം വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കറക്റ്റ് നമുക്ക് തയ്യൽ ഷേപ്പാവും. അപ്പോൾ ഇതിന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇവിടെ നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, കാണാൻ പറ്റുമോ? ഈ ഷട്ടിൽ ഉറപ്പിക്കുന്ന ഈ ഒരു സ്ക്രൂ. അത് കഴിഞ്ഞ് ഇവിടെ 2 സ്ക്രൂ ഉണ്ട്. ഈ 2 സ്ക്രൂ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാൻ പറ്റും. ഞാൻ ഈ സ്ക്രൂ 2 എണ്ണവും ലൂസാക്കി. ഇനി നോക്കുക, ഇതിങ്ങനെ റൊട്ടേറ്റ് ആവും. കണ്ടോ? ഇതിങ്ങനെ റൊട്ടേറ്റ് ആവും. ഇത് റൊട്ടേറ്റ് ആവാൻ പാടില്ല. അപ്പോൾ റൊട്ടേറ്റായി വരുമ്പോൾ ഇവിടെ കട്ടിങ് ഉള്ള ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം ഈ ഷട്ടിലിനെ ഇവിടെ ലോക്ക് ചെയ്ത് നിർത്തണമെന്ന് ആദ്യം. എന്നിട്ട് വേണം നമ്മൾ ഇതിനെ മാത്രം ഈ ഒരു വിരലുകൊണ്ട് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചു കൊടുക്കണം. ഇതിനകത്ത് ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇതിനെ നമ്മൾ ഇവിടെ സൂചി കറക്കുക. ഇത് കണ്ട, ഇതിനകത്ത് ഇടിക്കുന്നു. അപ്പോൾ ഇത് വരാൻ പാടില്ല. അപ്പോൾ നമ്മളിതിനെ വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വന്ന് നീഡിൽ താഴ്ന്നിരിക്കുമ്പോൾ ഒരു കാരണവശാലും സൂചി അതിനകത്ത് തട്ടാതെ വേണം ഇത് ഇരിക്കാൻ. ഇങ്ങനെ സൂചി ഇറങ്ങുന്ന രീതിയിൽ ഹോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ചെറിയൊരു പ്ലേ ഉണ്ടാവും. ആ പ്ലേ കണക്കാക്കി നമ്മൾ വെക്കുക. അതിനുശേഷം ഇത് ഈ പോയിന്റിൽ ഇറക്കി വെച്ചിട്ട് സൂചി ഇതിനെ നമ്മൾ കറക്കി കൊണ്ടുവന്ന് ഈ ഡിപ്പെന്ന് പറയുന്ന ഭാഗത്ത്, ആ കുഴിയുള്ള ഭാഗത്ത് മുട്ടിച്ച്, എന്നാൽ അതിനകത്ത് ഒരയാതെയും വെക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് കറക്കി നോക്കുക. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഷട്ടിലിന് ഈ സ്ക്രൂ നമ്മൾ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം, ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമ്മൾ കറക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കുക. ടൈമിങ് സെറ്റായില്ല. ഇത് ശകലം കൂടെ അഡ്ജസ്റ്റ് ആവാണ്ട്. ഈ പോയിൻ്റ് ഇങ്ങനെ ആ ഡിപ്പിൽ കൂടെ ഈ പോയിൻ്റ് ഉരഞ്ഞ് പോകണം. അങ്ങനെ പോകുന്നതാണ് കറക്റ്റ്. ഇപ്പോൾ ഇത് ടൈമിങ് കറക്റ്റായി സെറ്റായി നിൽക്കുകയാണ്. അത് കറക്കി സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ സ്ക്രൂ ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ കറക്കി നോക്കുക ടൈമിങ് സെറ്റായോ ഇല്ലേ. കറക്റ്റ് വന്ന് ഇനി നൂലെടുക്കുന്ന പോയിൻ്റ്. ഓക്കെ.
ഇനി നമ്മൾ ഇതിനകത്ത് ബോബൻ ഒന്ന് ഇട്ട് നൂലൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമ്മൾ ഈ 2 സ്ക്രൂ ഒന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക. നല്ല വലിയ സ്ക്രൂ ഡ്രൈവർ അത് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് ബോബനിൽ നൂലൊന്ന് കൊടുത്ത് നോക്കുകയാണ്. അതിനകത്ത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കത് നോക്കാം. ഞാൻ ആദ്യം ബോബൻ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പലർക്കും അറിയാമെങ്കിലും ഇത് തെറ്റായിട്ടാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അതായത് നമ്മൾ ബോബൻ കേസിൽ ഇതിനെ ഇങ്ങനെ പിടിക്കുക. അതായത് ഈ ഇളകി വരുന്ന ഭാഗം നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ നോക്കുക നൂല് ഈ ബോബനിൽ നിന്ന് എങ്ങനെയാണ് ഇളകി വരുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കറങ്ങുന്നത്. ആ കറങ്ങുന്ന വശം നമ്മൾ നേരെ പിടിക്കുക. പിടിച്ചും കൊണ്ട് ഈ ബോബൻ കേസിന് ഇങ്ങനെ പിടിച്ചും കൊണ്ട് ഇങ്ങനെ വേണം കുരുക്കാൻ, ഇങ്ങനെ വേണം ഇടാൻ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പൊസിഷൻ. അപ്പോൾ നൂല് നമ്മൾ ഇവിടെ എടുത്ത് നമ്മൾ ഇങ്ങനെ എടുത്ത് വരുമ്പോൾ ബോബൻ ഇങ്ങനെ കറങ്ങണം. ഉണ്ടോ? നമ്മളിങ്ങനെ നൂല് പിടിക്കുമ്പോൾ ബോബൻ അങ്ങോട്ട് കറങ്ങണം. ഇതാണ് അതിൻ്റെ രീതി, അതാണ് ശരിയായ രീതി. നമ്മളിതിനകത്ത് ഇനി കുരുക്കാൻ പോവുകയാണ്. ഞാൻ ബോബൻ പ്രസ് ചെയ്ത് ബോബൻ ഇടുന്നത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചും കൊണ്ട് ഒരു ചെറിയ ടിക്കെന്നൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾപ്പിച്ച് വേണം ഇടാൻ. അപ്പോൾ നൂല് ലൂസ് ഉണ്ടാകും നോക്കണം. ഇതാ ലൂസില്ല, ഇതിപ്പോൾ ലൂസില്ലാതെ ടൈറ്റ് ചെയ്ത് പിടിക്കണം. നൂലിന് ടൈറ്റ് ചെയ്ത് പിടിച്ചും കൊണ്ട് നമ്മളിങ്ങനെ വെച്ച് ആ ഒരു സൗണ്ട് കേൾക്കണം. അപ്പോഴാണ് കറക്റ്റ് നൂല് കുരുക്കുകയാണ്. മുകളിലത്തെ നൂല് കുരുക്കുന്നതിലും ഉണ്ട് കാര്യം. തയ്യൽ നല്ല കറക്റ്റാണ് വരണമെങ്കിൽ നമ്മൾ ഇതുവഴി എടുത്തതിന് ശേഷം ഇവിടുത്തെ ഈ നൂല് ടൈറ്റാക്കി വരുന്ന അതിനകത്ത് കൂടെ കുരുത്തെടുത്തതിന് ശേഷം ഇവിടെ ഒരു പ്ലേറ്റ് ഇരിപ്പുണ്ട്. ആ പ്ലേറ്റിൻ്റെ അടിയിൽ കൂടെ വേണം നൂല് പോകാൻ. എന്നിട്ട് ഇതിനകത്തോടെ എടുക്കുക. എന്നിട്ട് ഈ നൂലാടിയിൽ കുരുത്തെടുത്തതിന് ശേഷം ഈ നൂല് എടുത്ത് നമ്മൾ ഇവിടെ അങ്ങിടുക. അതിന് ശേഷം ഇതിനകത്തൂടെ ഈ 2 പോയിൻറ്റിലൂടെ കുരുത്ത് സൂചിക്കകത്ത് നൂല് കുരുക്കുകയാണ്. നൂല് കുരുത്തതിന് ശേഷം നീഡിൽ പ്ലേറ്റ് നമ്മൾ വെച്ചിട്ട് സ്ക്രൂ ചെയ്യണ്ട. നമ്മളല്ലാതെ തന്നെ നമ്മൾ ഇറക്കി നോക്കുക. സൂചി നൂലെടുത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ചെയ്തത് കറക്റ്റായി. നൂലെടുത്ത് വന്നു, 2 നൂലും കറക്റ്റായി വന്നു. ഇനി ഇതിൻ്റെ ടീത്ത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമ്മൾ നീഡിൽ പ്ലേറ്റ് ഫിറ്റ് ചെയ്യണം. ഇനി നമ്മൾ തച്ച് നോക്കുകയാണ്. ഇനി നമുക്കൊന്ന് തച്ച് നോക്കാം. തച്ച് കഴിഞ്ഞ് ഇതിനൊന്ന് പരിശോധിച്ച് നോക്കുകയാണ്. തയ്യൽ വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് കട്ടി ഒന്ന് തച്ച് നോക്കിയാൽ എങ്ങനെ ഇരിക്കുന്നു. കട്ടി തച്ച് കഴിഞ്ഞ് നമ്മുടെ തയ്യൽ നോക്കുമ്പോഴത്തേക്ക് അടിനൂല് ഒന്നും കൂടെ ഇറുവാനുള്ളതായിട്ട് തോന്നുന്നു. അതിൻ്റെ കാരണം ബോബൻ കേസ് നമുക്കൊന്ന് ഇളക്കി ക്ലിയർ ചെയ്യാനുണ്ട്. അതാണ് കാരണം. ഞാനൊന്ന് ഇളക്കി വൃത്തിയാക്കുകയാണ്. അത് ഒന്ന് കാണാം. ഇതിനകത്ത് നമ്മൾ ചെറിയ സ്ക്രൂവും വലിയ സ്ക്രൂവും ഉണ്ട്. അതിനകത്ത് വലിയ സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതിനകത്ത് ഒരുപാട് ഓവർ ടൈറ്റ് ആവാതെ നമ്മൾ ഈ ബോബൻ ഇടുമ്പോഴത്തേക്ക് ഇട്ട് നൂലെടുക്കുമ്പോൾ ആ നൂല് നമ്മളൊന്ന് വലിച്ചു നോക്കണം. വലിച്ചു നോക്കുമ്പോൾ ഓവർ ടൈറ്റ് ആവാതെ എന്നാൽ ഒരുപാട് ലൂസ് ആവാതെയും ആ രീതിയിൽ നമ്മൾ ഇതിനെ ടൈറ്റ് ചെയ്ത് വലിച്ചു നോക്കി അതിൽ നിന്ന് നൂല് വരുന്നതെന്ന് ഉറപ്പാക്കണം. ഇനി നമ്മളിത് തച്ച് നോക്കുകയാണ്. ഞാൻ തുണി ഒരു 3-4 മടക്കിട്ട് കട്ടിയാക്കി തച്ച് നോക്കുകയാണ്.
തയ്യൽ നമ്മൾ സെറ്റ് ചെയ്തത് ടൈമിങ് എങ്ങനെയുണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. തച്ച് കഴിഞ്ഞു. നല്ല കാണിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ വിടുകാണി സെറ്റ് ചെയ്ത് ടൈമിങ് കറക്റ്റാക്കി തയ്യൽ കറക്റ്റാക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. താങ്ക് യു.